हरे कृष्णा। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ആദ്യം നമുക്ക് 7ാമത്തെ ശ്ലോകം എടുത്തിട്ട് നമുക്ക് പിന്നെ പരീക്ഷ എടുക്കല്ലേ. ഇന്ന് പരീക്ഷ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇല്ലേ? പറഞ്ഞിട്ടില്ലേ? ഇന്നല്ലേ? വ്യാഴാഴ്ച. അതെ അതെ. ഉപദേശാമൃതം ശ്ലോകം 7. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഹരേ കൃഷ്ണ. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യവിദ്യ പിത്തോപതസ്തരസനസ്യ നാരോചികാനോ ഇന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യവിദ്യ പിത്തോപതസ്തരസനസ്യ നാരോചികാനോ ഇन्दोदरादनुदिनं खलु सैव जुष्टा സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യവിദ്യ പിത്തോപതപ്തരസനസ്യ നരോചികാനോ ഇന്ദ്വാദനാദനുദിനം ഖലു സൈവ ജുഷ്ടാ സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. കൃഷ്ണനാമ ചരിതാതിസിതാ പ്രവൃത്യ വിത്തോപതപ്തരസനസ്യ നരോചികാനോ കിന്ദാദരാദനുദിനം ഖലു സൈവ ജ്യേഷ്ഠാ സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപുവിദ്യ പിസ്തോദപ്തത രസനന്യന രോചികാനു കിന്ദാദരാദനു ദിനം ഖലു സൈവ ജുഷ്ട സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. ഹരേ കൃഷ്ണ. സ്യാത് കൃഷ്ണ നാമ ചരിതാതി സീതാഭവിദ്യ പിത്തോപതപ്ത രസനസ്യ നരോചികാനോ കിന്ദാദരാദന അനുദിനം ഖലു സൈവ ജുഷ്ടാ സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സ്യാത് കൃഷ്ണ നാമാചരിതാദിനിത സിതാ പ്രവിദ്യാം പിത്തോപതപ്ത രസനസ്യ നാരോചികാനു കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജൂഷ്ടാ സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യവിദ്യ പിത്തോപതപ്ത രസനസ്യ നരോചികാനു കിന്ദ്വാദരാദനുദിനം
खलु सैव जुष्टा स्वाद्विक्रमात् भवति तद्गतमूलहन्त्री ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലാണ്ടോ? ഹരേ കൃഷ്ണ. സ്യാത്കൃഷ്ണനാമചരിതാദിസിതാപ്യവിദ്യാ പിത്തോപതപ്തരസനസ്യ ന രോചികാനോ കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ടാ സ്വാദ്വീക്രമാദ്ഭവതി തദ്ഗതമൂലഹന്ത്രേ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. സ്യാത്കൃഷ്ണനാമചരിതാദിസിതാപ്യവിദ്യ പിത്തോപതസ്തരസനസ്യ ന രോചികാനു കിന്ദോദരാദനുദിനം ഖലു സൈവ ജുഷ്ടാ സാധ്വീക്രമാദ്ഭവതി തദ്ഗതമൂലഹന്ത്രീ. ഹരേ കൃഷ്ണ. കഴിഞ്ഞോ എല്ലാവരും? ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെന്താ പറയുന്നത്? കൃഷ്ണന്റെ നാമത്തെ കുറിച്ച് പറയാം. ഭഗവാന്റെ നാമത്തിനെ കുറിച്ചാണ് പറയുന്നത്. കൃഷ്ണനാമം എന്ന് വെച്ചാല് കൃഷ്ണന്റെ പുണ്യനാമം. ചരിതാദി ഗുണഗണങ്ങൾ, വിലാസങ്ങള്, സീത, അപി മുതലായ കൽക്കണ്ടം പോലും, അവിദ്യയാകുന്ന അല്ലെങ്കിൽ അജ്ഞാനമാകുന്ന, പിത്തോപ പിത്തം കൊണ്ട് ആതുരമായ, തപ്തര സനസ്യ നാവോട് കൂടിയവന്, രോചികാന രുചികരമായിരിക്കുകയില്ലല്ലോ, സ്യാത്നു കിന്തു എന്നാൽ, സ ഏവ അത് കൽക്കണ്ടമാകുന്ന ഹരിനാമം തന്നെ, അനുദിനം ദിവസം തോറും, ആദരാ ശ്രദ്ധയോടുകൂടി, ജുഷ്ട സേവിക്കുന്നതായാൽ, ക്രമത്തിൽ സ്വാദുള്ളതായും, തദ്ഗതമൂലഹന്ത്രി മേൽപ്പറഞ്ഞ രോഗത്തിന്റെ കാരണം നശിപ്പിക്കുന്നതായിട്ടും ഭവതി തീരുന്നു. എന്താ പറയണത്? ഭഗവാന്റെ നാമത്തിനെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ നാമം, തിരുനാമവും ഗുണങ്ങളും പ്രവർത്തികളും ലീലകളും ഒക്കെ എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യയാകുന്ന രോഗം പിടിപെട്ടവർക്ക് അത് എന്തായി തോന്നില്ല, മധുരമുള്ളതായിട്ട് തോന്നില്ല. കാരണം അവര് അവിദ്യ പറഞ്ഞ രോഗം പിടിപെട്ടിട്ടുള്ളത് കൊണ്ട് അവർക്ക് അതിന് മധുരമുള്ളതായിട്ടോ അത്ര രുചിയുള്ളതായിട്ടോ അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്നാലും ഡെയിലി നമ്മൾ മുടങ്ങാതെ ഭഗവാന്റെ ഈ നാമം ചൊല്ലിക്കൊണ്ടിരുന്നാൽ, കീർത്തിച്ചു കൊണ്ടിരുന്നാൽ, സ്വാഭാവികമായിട്ടും ആ നാവിൽ എന്ത് വരും? അതിന്റെ രുചി വന്നിട്ട് ആ രോഗം പതുക്കെ പതുക്കെ നമുക്ക് ഇല്ലാതായിട്ട് മാറും. അപ്പൊ ഭഗവാന്റെ നാമവും രൂപവും ഗുണങ്ങളും ലീലകളും പ്രവർത്തികളും ഒക്കെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണെന്നാ പറയുന്നത്. കൽക്കണ്ടം പോലെ മധുരമുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സൈഡിൽ നിന്ന് കഴിച്ചാലും അതിന് മധുരമാണ് കൽക്കണ്ടം. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ നാമവും ഭഗവാന്റെ ലീലകള് ഭഗവാന്റെ ഗുണങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോ. പക്ഷെ നമുക്ക് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടത് കൊണ്ട് നമുക്കത് എന്തായിട്ട് തോന്നില്ല, മധുരമുള്ളതായിട്ട് തോന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഡെയിലി നമ്മൾ ഭഗവാന്റെ നാമം രൂപം ഗുണ ലീലകളെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ നമ്മൾ ആ അവിദ്യ ഇല്ലാതാവുകയും നമുക്ക് അതിന് മധുരം തോന്നുകയും ചെയ്യും. അപ്പൊ ആ രോഗം നമ്മളെ മാറിപ്പോകാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ ഈ ശ്ലോകത്തില് പറയുന്നത്. ഇപ്പോ എന്തിവിടെ പറയുന്നത്? കൃഷ്ണന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവർത്തികളും ലീലകളും കൽക്കണ്ട പോലെ ഉത്കൃഷ്ട മധുരങ്ങളാണ്. എന്നാൽ അവിദ്യയാകുന്ന രോഗം പിടിപെട്ട് രുചികെട്ട നാവിനെ മധുരമുള്ളതൊന്നും രുചിച്ചറിയാൻ സാധ്യമല്ല. എങ്കിലും അത്ഭുതമെന്ന് പറയട്ടെ, ഈ മധുരങ്ങളായ ഈ പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചുകൊണ്ടിരുന്നാൽ അയാളുടെ നാവിൻ സ്വാഭാവികമായ രുചി വരികയും അങ്ങനെ ആ രോഗം ക്രമത്തിൽ വേരറ്റു പോവുകയും ചെയ്യും. അപ്പൊ എന്നും നമ്മളത് മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാളുടെ നാവില് സ്വാഭാവികമായിട്ട് തന്നെ ആ രുചി വന്ന് ആ രോഗം ക്രമേണ വേരറ്റു പോവുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ശ്ലോകത്തില് ഭഗവാന്റെ പുണ്യനാമത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ പുണ്യനാമം എന്ന് പറയുന്നത്, ഭഗവാന്റെ നാമവും ഗുണവും ലീലകള് പ്രവർത്തികളൊക്കെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? അതിന്റെ മധുര്യം അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്നാലും അത്ഭുതം എന്താണ്? ആ മധുരം അറിഞ്ഞില്ലെങ്കിലും നമ്മൾ ആ പുണ്യനാമം ഡെയിലി മുടങ്ങാതെ നമ്മൾ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് രുചി വരികയും അങ്ങനെ നമ്മുടെ ആ രോഗത്തിൽ നിന്ന് നമുക്ക് മാറ്റം വരികയും രോഗം നമ്മളെ വേരറ്റു പോവുകയും ആ രോഗം ക്രമത്തില് വേരറ്റു പോവുകയും ചെയ്യും എന്നാണ് ഈ എത്രാമത്തെ ഉപദേശമാണ്? ഏഴാമത്തെ ഉപദേശത്തില്
പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നാമത്തെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതൊക്കെ എങ്ങനെയാണ് കൽക്കണ്ടം പോലെ മധുരമുള്ളതാണെന്ന് പറയുന്നത്. കാരണം ഏത് സൈഡിൽ നിന്ന് രുചിച്ചാലും നമുക്ക് കൽക്കണ്ടം മധുരമാണ്. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ നാമം, ആ നാമവും രൂപവും ഗുണം ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്ക് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടത് കൊണ്ട് നമുക്ക് അതിന്റെ ആ മാധുര്യം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മള് ഡെയിലി ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരുന്നാൽ, മുഖണങ്ങാതെ നമ്മൾ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ നാവില് സ്വാഭാവികമായിട്ട് ആ രുചി വരികയും നമ്മുടെ ആ രോഗം വേരറ്റു പോവുകയും ചെയ്യും. അതാണ് 7ാമത്തെ ഉപദേശം പറയുന്നത്. ഒന്ന് പറഞ്ഞൊരാള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയുന്നില്ല ആരും. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ പ്രഭു. സ്യാത് കൃഷ്ണ നാമ ചരിതാദി സീതാപവിത്യ പിത്തോപതപ്തം രസനസ്യ ന രോചികാനും ചിന്ധ്വാദ്വര തന അനുദിനം ഖലു സൈവ ദുഷ്ട സ്വാദിക്രമാത് ഭവതി തദ്ഗത മൂലഹന്ത്രി. കൃഷ്ണന്റെ പുണ്യനാമം, ഗുണഗണങ്ങള്, ലീലാവിലാസങ്ങൾ മുതലായവ കൽക്കണ്ടം പോലെ അവിദ്യയാകുന്ന പിത്തം കൊണ്ട് അസുതരമായ നാവോട് കൂടിയവന് രുചികരമല്ലാതിരിക്കില്ല. എന്നാൽ അത് തന്നെ ദിവസം തോറും ശ്രദ്ധയോടുകൂടി സേവിക്കാൻ ക്രമത്തിൽ സാധുള്ളതും മേൽപ്പറഞ്ഞ രോഗത്തിന്റെ കാരണം നശിപ്പിക്കുന്നതായിട്ടും തീരുന്നു. ഹരേ കൃഷ്ണ. അതായത് ഭഗവാന്റെ നാമവും രൂപവും ഗുണവും ലീലകളൊക്കെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ടത് കൊണ്ട് അവർക്ക് ആ മധുരം ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ ഡെയിലി മുടങ്ങാതെ ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നാവിൽ രുചി വരികയും അങ്ങനെ ആ രോഗം ക്രമേണ നമ്മളെ ഇല്ലാതാവുകയും ചെയ്യും. ഇതാണ് 7ാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാവതാരത്തേക്കാൾ പ്രിയങ്കരമായത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാളെ രോഗിയായി കണക്കാക്കാം. അപ്പൊ ഈ ഭൗതിക ലോകത്തില് ഒരാൾക്ക് കൃഷ്ണാവതാരത്തേക്കാൾ പ്രിയങ്കരമായിട്ടുള്ളത് എന്താണ്? കൃഷ്ണാവതാരത്തേക്കാൾ പ്രിയങ്കരമായത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാൾ ആരാണ്? അയാള് രോഗിയാണെന്നാണ് പറയുന്നത്. അയാളെ രോഗിയായി കണക്കാക്കണം. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിയാണ് നമുക്ക് രോഗിയായി കണക്കാക്കേണ്ടത്? ഭൗതിക ലോകത്തിൽ കൃഷ്ണാവതാരത്തേക്കാൾ പ്രിയപ്പെട്ടത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാൾ ആരാണ്? രോഗിയാണെന്ന് നമുക്ക് പറയാം. ജീവേര സ്വരൂപഹായ കൃഷ്ണര നിത്യദാസ എന്ന ചൊല്ലനുസരിച്ച് ഭഗവാന്റെ നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി. നമ്മൾ കൃഷ്ണന്റെ മായ ചൈതന്യത്താൽ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ ജീവേര സ്വരൂപഹായ കൃഷ്ണര നിത്യദാസ. അപ്പൊ ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വം. ഭഗവാന്റെ നിത്യദാസത്വം എന്നതാണ് ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി. പക്ഷെ എന്താണ്? മായ കൊണ്ട് കൃഷ്ണന്റെ ബാഹ്യശക്തിയായിട്ടുള്ള ബഹിരംഗ ശക്തിയായിട്ടുള്ള മായ കാരണം, മായയുടെ ചൈതന്യം കൊണ്ട് ആകർഷിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട്. കാരണം ഭൗതിക ലോകത്തിന് താല്പര്യമുള്ളവര്, ഭൗതികമായ ജീവിതം ആഗ്രഹിക്കുന്നവരെ ആരാണ് സംരക്ഷിക്കുന്നത്? മായാദേവിയാണ്. അപ്പൊ മായയുടെ ചൈതന്യത്തിൽ ആകർഷിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോ ഒരു ജീവാത്മാവിന്റെ നിത്യദാസത്വം എന്ന് പറയുന്നത്, ജീവാത്മാവിന്റെ മൂലസ്വരൂപം അല്ലെങ്കിൽ ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി എന്ന് പറയുന്നത് എന്താണ്? ജീവേര സ്വരൂപഹായ കൃഷ്ണര നിത്യദാസ. എന്താണ്? കൃഷ്ണന്റെ നിത്യദാസത്വം, ഭഗവാന്റെ നിത്യദാസത്വമാണ് ഒരു ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിനായി ആഗ്രഹിക്കുന്നു. അവർ തെറ്റുകൾ കൊണ്ട് തെറ്റുതിരുത്താൻ ശ്രമിക്കുന്നു. ഈ പരിതസ്ഥിതിയിൽ കൃഷ്ണാവബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാൽ അത് ആരും കേൾക്കുകയില്ലല്ലോ. അപ്പോ ഇവിടെ എന്താ പറഞ്ഞ? ഭൗതിക ലോകത്തിൽ എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? സുഖമാണ് ആഗ്രഹിക്കുന്നത്. അവർ തെറ്റുകൾ കൊണ്ട് തെറ്റുതിരുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ പരിതസ്ഥിതിയിൽ കൃഷ്ണാവബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാല് ആരും അതെന്ത് ചെയ്യില്ല? ആരും അത് കേൾക്കുകയില്ല. രാഷ്ട്രീയക്കാർ, ചിന്തകർ, ശാസ്ത്രജ്ഞന്മാർ എന്നീ ജനനേതാക്കൾ കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് അന്ധരെന്ന് അറിയപ്പെടുന്നു. ഭഗവത്ഗീത വചനം അനുസരിച്ച് ഇക്കൂട്ടർ ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമന്മാരുമാണ്. അപ്പൊ ഭഗവത്ഗീത വചനം അനുസരിച്ച് ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യന്മാരും അധപതികളായിട്ടുള്ളവർ ആരൊക്കെയാണ്? രാഷ്ട്രീയക്കാര്, തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാര്. പിന്നെ ഈ പറഞ്ഞ പോലത്തെ ജനനേതാക്കളൊക്കെ എങ്ങനെയാണ്? അവരൊക്കെ
മനുഷ്യരിൽ വെച്ച് അധമന്മാരുമാണ്, ദുഷ്കൃതികളായ മൂഢന്മാരുമാണ്. അവർക്ക് എന്തുകൊണ്ടാണ്? അവര് കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് അവര് അന്ധരാണെന്നാണ് പറയുന്നത്. രാഷ്ട്രീയക്കാര്, തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാര്, ഇവരൊക്കെ ജനനേതാക്കൾ, ഇവരൊക്കെ എങ്ങനെയുള്ളവരാണ്? ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമന്മാരുമായിട്ടാണ് ഇവരൊക്കെ കണക്കാക്കപ്പെടുന്നത്. കാരണം ഇവർക്ക് കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് അവര് അന്ധരാണെന്നാണ് പറയുന്നത്. അപ്പം ഭഗവത്ഗീത വചനം അനുസരിച്ച് ഇവരെ ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമന്മാരുമായിട്ട് കണക്കാക്കുന്നു. രാഷ്ട്രീയക്കാര്, തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാര്, പിന്നെ ജനനേതാക്കള്. ഇനി ജനനേതാക്കള്. നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ വ്യാപ്തമായി തീരുന്നു. ഈ സാഹചര്യത്തിൽ ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാൻ ഉത്സാഹിക്കുന്നില്ല. എപ്പോഴാണ് അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമായി തീരുന്നത്? എപ്പോഴാണോ നിരീശ്വരന്മാര് സമൂഹത്തിന്റെ നേതാക്കളായി തീരുന്നത്. അപ്പോ ആ നേതാക്കളായി തീരുമ്പോ ആ സമൂഹം മുഴുവനും അവിദ്യയാൽ അതിവ്യാപ്തമായി തീരാണ് ചെയ്യുന്നത്. എപ്പോഴാണോ നിരീശ്വരന്മാര് സമൂഹത്തിന്റെ നേതാക്കളായി മാറുമ്പോ ആ സമൂഹം മുഴുവനും സമൂഹത്തിന്റെ അന്തരീക്ഷം മുഴുവൻ എങ്ങനെയാണ്? അവിദ്യ കൊണ്ട് അതിവ്യാപ്തമായി തീരാണ് ചെയ്യുന്നത്. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന കൃഷ്ണന്റെ പുണ്യനാമം കീർത്തിക്കുക എന്നതാണ്. അപ്പോ ഈ ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളതാണ് ഒരേ ഒരു പോംവഴിയായിട്ട് പറയുന്നത്. അവിദ്യ എന്നത് തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണയില്ലാത്തതാണ്. അഹങ്കാരമാണ് അതിന്റെ ആധാരം. അപ്പൊ അവിദ്യ എന്നാൽ എന്താ പറയുന്നത് ഇവിടെ? അവിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ചൊരു ധാരണയില്ല. അതാണ് അവിദ്യ എന്ന് പറയുന്നത്. അത് നമുക്ക് വിദ്യയില്ല എന്ന്. അവിദ്യ എന്ന് പറയുമ്പോ നമ്മുടെ വ്യക്തിത്വത്തെ കുറിച്ച് നമുക്ക് തന്നെ ഒരു ധാരണയില്ല. നമ്മള് ഭഗവാന്റെ അംശമാണ്. നമ്മുടെ മൂലസ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമ്മളെ കുറിച്ചുള്ള ധാരണ ഇല്ലാത്തത്, നമ്മുടെ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ധാരണ ഇല്ലാത്തതാണ് അവിദ്യ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അഹങ്കാരമാണ് അതിന്റെ ആധാരം. ശരിയായ രോഗം മനസ്സിനാണ്. മനസ്സ് ശുദ്ധമായാൽ ബോധം ശുദ്ധമായി. ഭൗതികത രോഗത്താൽ അയാൾ ബാധിക്കപ്പെടുന്നില്ല. ശരിക്കും നമ്മുടെ രോഗം എവിടെയാണ്? മനസ്സിനാണ് നമ്മുടെ രോഗം. മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ എന്തായി? നമ്മുടെ ബോധം ശുദ്ധമായി. ബോധം ശുദ്ധമായി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? നമ്മള് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. നമുക്ക് മനസ്സിലാക്കി തുടങ്ങാണ്. അപ്പോ നമ്മൾ എന്തായി മാറി? നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് തിരിയാൻ നമുക്ക് സാധിക്കും. ഭൗതികത രോഗത്താൽ അയാൾ ബാധിക്കപ്പെടുകയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബോധം ശുദ്ധമായി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയെ ഭൗതികമായിട്ടുള്ള രോഗങ്ങളൊന്നും അയാളെ ബാധിക്കില്ല. ഈ ഭൗതികതയിലേക്ക് അയാള് പിന്നെ ഒരിക്കലും പോകുന്നില്ല. ഭഗവാൻ നാമജപത്തിന് 3 ഘട്ടങ്ങളുണ്ട്. അപ്പൊ 3 ഘട്ടങ്ങളാണ് ഭഗവാന്റെ നാമജപത്തിനുള്ളത്. അപ്പൊ നമ്മൾ അറിയേണ്ടതാണത്. ഒന്നാമത്തത് അപരാധങ്ങളുടെ ഘട്ടം. അപ്പൊ നമ്മളൊക്കെ നാമം ജപിക്കുന്ന ഘട്ടമാണ് അപരാധ ഘട്ടം. അപരാധത്തോടെയാണ് നമ്മൾ എല്ലാവരും നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഫസ്റ്റത്തെ ഘട്ടം, അപരാധ ഘട്ടം. ഇനി രണ്ടാമത്തേതാണ് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം. രണ്ടാമത്തെ ഘട്ടമാകുമ്പോ എന്താവും? അപരാധങ്ങള് ചുരുങ്ങി വരുന്നൊരു ഘട്ടം. അപരാധങ്ങൾ പതുക്കെ കുറഞ്ഞു വരും. മൂന്നാമത്തേതാണ് അപരാധ നിർമുക്തമായ ഘട്ടം. അപ്പൊ ഒന്നാമത്തെ ഘട്ടം ഒന്നാമത്തെ എന്താണ്? അപരാധങ്ങളുടെ ഘട്ടം. അപ്പൊ അതിനെ പറയും നാമ അപരാധ എന്ന് പറയും. ഫസ്റ്റത്തെ സ്റ്റേജിനെ പറയും അപരാധങ്ങളുടെ ഘട്ടത്തിനാണ് നാമാപരാധ എന്ന് പറയുന്നത്. നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, പക്ഷെ അപരാധങ്ങൾ ഉണ്ടാകും. നമ്മളിപ്പോ ശ്രദ്ധിച്ച് ജപിക്കാൻ സാധിക്കണമെന്നില്ല. നമ്മൾ കുറെ ചിന്തിച്ച് ജപിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മള് അങ്ങനെയൊക്കെ ജപിക്കുന്ന ഓരോരോ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധ ഉണ്ടാവണം എന്നില്ല. നമുക്ക് നാമം ജപിക്കുമ്പോ ആലോചനകൾ, നമുക്ക് മനസ്സ് പല സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. എന്നാലും നമ്മൾ നാമം ജപിക്കണം. നമ്മൾ നിർത്താതെ നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കും. അതാണ് ഫസ്റ്റത്തെ ഘട്ടം, അപരാധ ഘട്ടം. രണ്ടാമത്തെ ഘട്ടത്തിന് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം. അതിനാണ് നാമഭാസ എന്ന് പറയുന്നത്. ഭരണിയുടെ നാമാഭാസ എന്നാണ് രണ്ടാമത്തെ ഘട്ടത്തിനെ പറയുന്നത്. അത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടമാണ് നാമാഭാസം. ആ നാമാഭാസത്തിൽ എന്താണ്? അപരാധങ്ങൾ ഉണ്ടാകും. നമ്മൾ നാമം ജപിക്കുമ്പോൾ അപ്പോഴും അപരാധങ്ങൾ ഉണ്ടാകും. പക്ഷെ അത് കുറഞ്ഞുണ്ടാവും. അപരാധം കുറഞ്ഞു വരുന്നുണ്ടാവും. നമ്മൾ നാമം ജപിക്കുന്നത് ശുദ്ധനാമം ആകില്ല അപ്പോഴും. പക്ഷെ നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, അപരാധങ്ങൾ കുറഞ്ഞിട്ടുണ്ടാവും ആദ്യത്തെക്കാളും. പക്ഷെ എന്തല്ല? ശുദ്ധനാമമല്ല. മൂന്നാമത്തതാണ് അപരാധ നിർമുക്തമായ ഘട്ടം. അപരാധങ്ങൾ
ഒട്ടുമില്ലാത്ത നമ്മൾ നാമം ജപിക്കുന്ന ഒരു ഘട്ടം. നമ്മളൊരു ആനന്ദത്തില് ആ നാമം ജപിക്കുമ്പോൾ നമുക്ക് ആനന്ദ നിർവൃതിയിൽ പറയില്ലേ, അങ്ങനെ എത്തുന്ന ഒരു സ്റ്റേജ്. ആ ഒരു സ്റ്റേജിൽ നാമം ജപിക്കുന്ന ഘട്ടാണ് ശുദ്ധനാമം എന്ന് പറയുന്നത്. ഭഗവാന്റെ ശുദ്ധനാമം, അത് ശുദ്ധ ഭക്തന്മാർക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ് ശുദ്ധനാമത്തിലേക്ക് എത്താന്ന് പറയുമ്പോൾ. അപ്പൊ മൂന്നാമത്തെയാണ് ശുദ്ധനാമം അല്ലെങ്കിൽ അപരാധ നിർമുക്തമായ ഘട്ടം. അപ്പൊ നാമജപത്തിന്റെ 3 ഘട്ടങ്ങള്: ഒന്നാമത്തത് നാമാപരാധം, 2 നാമാഭാസം, മൂന്നാമത്തത് ശുദ്ധനാമം. ഒന്നാമത്തത് അപരാധങ്ങളുടെ ഘട്ടം, രണ്ടാമത്തത് അപരാധം ചുരുങ്ങി വരുന്ന ഘട്ടം, മൂന്നാമത്തത് അപരാധ നിർമുക്തമായ ഘട്ടം. അങ്ങനെ 3 ഘട്ടങ്ങളാണ് എന്തിനുള്ളത്? നാമജപത്തിന് ഉള്ളത്. 10 തരം നാമാപരാധങ്ങളെ സാവധാനം പരിഹരിച്ചാൽ അടുത്ത ഘട്ടം ദർശിക്കാം. നാമാപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും മധ്യത്തിലുള്ള ഇടമാണിത്. ശുദ്ധഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിനെ ഉടനെ മുക്തി ലഭിക്കുന്നു. അപ്പൊ 10 തരം നാമാപരാധങ്ങള്, 10 തരത്തിലാണ് നാമ അപരാധങ്ങൾ ഉള്ളത്. അത് പരിഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? അടുത്ത ഘട്ടത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ നാമം ജപിക്കുമ്പോൾ എന്തുണ്ടാവും? നാമം ജപിക്കുമ്പോൾ അപരാധങ്ങൾ ഉണ്ടാവും. അപ്പൊ 10 നാമാപരാധം പറയുന്നുണ്ട്. ഈ 10 നാമാപരാധത്തിന് നമ്മൾ മറികടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ നാമാപരാധ ജപത്തിന്റെയും ശുദ്ധനാമ ജപത്തിന്റെയും മധ്യത്തിലുള്ള ഇടമാണിത്. ശുദ്ധഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിന് മുക്തി നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ നാമാപരാധങ്ങൾ പരിഹരിച്ച് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം, നാമാഭാസത്തിലേക്ക് കടക്കാം. നാമാഭാസത്തിൽ നമുക്ക് എവിടേക്ക് കടക്കാം? ശുദ്ധനാമത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ശുദ്ധനാമത്തിലേക്ക് കടന്ന ഉടനടി നമുക്ക് എന്ത് ലഭിക്കും? മുക്തി ലഭിക്കും. അപ്പൊ അതില് നാമാപരാധം പറയുന്നുണ്ട്, നമുക്കത് ലാസ്റ്റ് വായിക്കാം. സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾക്ക് ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയുവാൻ ഇടവരും. അപ്പൊ ഒരു വ്യക്തിക്ക് എപ്പോഴാണ് ഒരു വ്യക്തിക്ക് ജീവിതത്തിന്റെ രുചി അറിയാൻ സാധിക്കുന്ന എപ്പോഴാണ്? സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയാനായിട്ട് സാധിക്കും. ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചാൽ അയാൾക്ക് കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാം. ചില അനുകരണക്കാർ ക്രമത്തിൽ കൃഷ്ണാവബോധ തൽപരരായി തീർന്ന് ആചാര്യനിൽ നിന്ന് ദീക്ഷ വരെ മുന്നോട്ട് വരാറുണ്ട്. ആത്മാർത്ഥത ഉള്ളവന് ദീക്ഷ നൽകപ്പെടാറുണ്ട്. അപ്പം ജപം മൂലം നമ്മളെ ശ്രദ്ധ വർദ്ധിച്ച് നമുക്ക് കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? നാമജപത്തില് നമുക്ക് താല്പര്യത്തോടെ നമ്മൾ 16 റൗണ്ട് നാമം ജപിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആചാര്യനിൽ നിന്ന് നമുക്ക് ദീക്ഷ സ്വീകരിക്കാനൊക്കെ സാധിക്കും. അപ്പൊ ആത്മാർത്ഥതയുള്ളവർക്ക് ദീക്ഷ കിട്ടുകയും ചെയ്യും. ദീക്ഷ കിട്ടിയ ഒരാൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം 16 തവണ ജപിച്ചും അവിഹിതമായ ലൈംഗിക ബന്ധം പരിഹരിച്ചും മദ്യം വർജിച്ചും മാംസഭോജനം ഉപേക്ഷിച്ചും ചൂത് കളിക്കാതെയും ഭഗവത് സേവനത്തിൽ പ്രവേശിച്ചതായി കരുതാം. അതായത് 16 റൗണ്ട് നാമം ജപിച്ച് 4 യമനിയമങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് കിട്ടാം? ദീക്ഷ സ്വീകരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധമായി ഗാഠബന്ധമുണ്ടാകുമ്പോൾ അനർത്ഥങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നു. അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തി ലഭിച്ച ഒരാൾക്ക് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോ അനർത്ഥ നിവർത്തിയിലേക്ക് എത്താം. അതായത് നമ്മൾ കൃഷ്ണാവബോധത്തിന്റെ ഗാഠബന്ധം ഉണ്ടാകുമ്പോൾ എന്താണ്? അനർത്ഥങ്ങളൊക്കെ വിട്ടുപോകുന്ന ഒരവസ്ഥ അവിടേക്ക് എത്തും നമ്മൾ. അതായത് ഫസ്റ്റ് നമ്മൾ പറയുന്ന ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ഭക്തിയുടെ 9 ഘട്ടങ്ങൾ പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തെ സ്റ്റേജ് ആണ് നമ്മളെ ശ്രദ്ധ. നമുക്ക് എന്തുണ്ടാവണം? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. ശ്രദ്ധ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, പിന്നെ ശ്രദ്ധ, ഭജനക്രിയ, സാധുസംഘ, അനർത്ഥ നിവർത്തി, പിന്നെന്താണ്? നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അങ്ങനെ ഓരോരോ സ്റ്റേജസ്. ലാസ്റ്റ് നമുക്ക് എവിടേക്ക് എത്താണ്? നമ്മള് ആ ഭാവം, പ്രേമ ഭക്തിയിലേക്ക് എത്താണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഫസ്റ്റ് വിശ്വസിച്ചു തുടങ്ങി നമ്മൾ ഓരോരോ സ്റ്റേജസ് കടന്ന് നമ്മൾ എവിടേക്ക് എത്താണ്? പ്രേമത്തിലേക്ക് എത്താണ്. ഈ അനർത്ഥ നിവർത്തി കടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ചിലപ്പോ നമ്മൾ കുറെ ജന്മങ്ങൾ തന്നെ എടുക്കേണ്ടതായിട്ട് വരും ഇത് കടന്നു കിട്ടാനായിട്ട്. നമുക്ക് ഇത് ലാസ്റ്റ് ഞാനത് പറഞ്ഞുതരാം. ബോധമായി ഗാഠബന്ധം ഉണ്ടാകുമ്പോൾ അനർത്ഥങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നു. അപ്പൊ അത്രയും കൃഷ്ണാവബോധത്തില് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ എന്ത് പോകുള്ളൂ? അനർത്ഥ നിവർത്തി വിട്ടുപോകുള്ളൂ. അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തി ലഭിച്ച ഒരാൾക്ക് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കും. ഇതിലെത്താനായിട്ട് കുറച്ച് നമുക്ക് പാടാണത്. അനർത്ഥ നിവർത്തിയായ ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ആനന്ദ ഉന്മാദം അനുഭവിക്കാന് അങ്ങനെ ഭാവം എന്ന അവസ്ഥയെ പറയുന്നു. അപ്പൊ അനർത്ഥ നിവർത്തി
ആയ ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ആനന്ദാന്മാദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ അവസ്ഥയാണ് നമ്മൾ എന്ന് പറയുന്നത് ഭാവം എന്ന് പറയുന്നത്. മായയ്ക്ക് ഭാവഘട്ടത്തിലെത്തിയ ഭക്തന് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഭക്തന്മാർക്ക് യഥാസ്ഥിതി അറിയുവാനായിട്ട് കഴിയും. അപ്പൊ ഈ ഭാവം പ്രേമം ലാസ്റ്റത്തെ സ്റ്റെപ്പുകളാണത്. ഈ ഭാവപ്രേമത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഭാവഘട്ടത്തിലും പ്രേമ ഭക്തിയിലൊക്കെ എത്തിക്കഴിഞ്ഞാല് ആ മായയ്ക്ക് ഒന്നും ചെയ്യാനായിട്ട് പിന്നെ സാധിക്കില്ല. കാരണം പിന്നെ അവരെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിനു മുന്നാണ് എന്ത് ചെയ്യാ, ഈ മായയ്ക്ക് നമ്മളെ പിടിക്കാനായിട്ട് സാധിക്കുന്നത്, നമ്മൾ മാറിപ്പോകുന്നത്. പക്ഷെ ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭക്തനൊന്നും ചെയ്യാനായിട്ട് ആർക്കും സാധിക്കില്ല, മായയ്ക്ക് കഴിയില്ല. ഹരേ കൃഷ്ണ. അതാണ് നമ്മുടെ അധ്യായം. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? ശ്ലോകം 7ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ. കൃഷ്ണനാമത്തെ കുറിച്ച് എന്താ പറയണത്? അതില് നാമത്തെ കുറിച്ച് കൃഷ്ണനാമം ചൊല്ലിയാൽ അപരാധങ്ങൾ. മനസ്സിലായില്ലെന്ന്? കൃഷ്ണന്റെ മനസ്സിലായി. ഗുണങ്ങളും കൃഷ്ണന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവൃത്തികളും ലീലകളും കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന രോഗം പിടിപെട്ടത് കൊണ്ട് നമുക്ക് ആ മധുരം അറിയാൻ കഴിയുന്നില്ല. എന്നാൽ നിരന്തരമായുള്ള നാമജപം കൊണ്ട് സ്വാഭാവികമായ രുചി വരികയും അങ്ങനെ ഈ രോഗം മാറിപ്പോവുകയും ചെയ്യും. എന്താണ് ശ്ലോകത്തിൽ പറയണെന്നുള്ള ഒറ്റ വാക്ക് കിട്ടിയിട്ടില്ല. കൃഷ്ണനാമത്തെ കുറിച്ചെന്നാ പറഞ്ഞത് മാതാജി. എന്ത് ശോഭന മാതാജി എന്താ പറഞ്ഞേ? അതിന്റെ ഇപ്പൊ നമ്മള് മറ്റതില് ഓരോ ശ്ലോകത്തിലും ഓരോ ഇത് പറഞ്ഞില്ലേ? ഭഗവാന്റെ പുണ്യനാമത്തെ കുറിച്ച് പറയാം. ഭഗവാന്റെ പുണ്യനാമത്തെ കുറിച്ചാ പറയണത്. പുണ്യനാമം ചൊല്ലുന്നത് നമുക്ക് എന്ത് കിട്ടുന്ന പറയണത്? ഭഗവാന്റെ നാമം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ് ഭഗവാന്റെ നാമം. പുണ്യനാമം കാരണം നാമത്തിനെ കുറിച്ചല്ല ഇതിൽ പറയുന്നത് ഡീറ്റെയിൽ ആയിട്ട്. നാമാപരാധത്തെ കുറിച്ചൊക്കെ അല്ലേ പറയുന്നത്. പുണ്യനാമം എന്ന് പറയുന്നത് കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ എന്താണ്, നമുക്ക് അവിദ്യ എന്ന് പറഞ്ഞ രോഗമുള്ളത് കൊണ്ട് നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. രുചി ഇല്ലെങ്കിലും നമ്മൾ അത് ഡെയിലി ചൊല്ലിക്കൊണ്ടിരുന്ന പതുക്കെ പതുക്കെ നമുക്ക് എന്ത് വരും? ആ രുചി വന്നിട്ട് നമുക്ക് അതിന്റെ നമ്മളെ ഇല്ലാതാക്കാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് അതിന്റെ രുചി വരാണ് ചെയ്യുന്നത്. അതിനെ ഇവിടെ ഒരു അസുഖത്തോട് കമ്പയർ ചെയ്യുന്നുണ്ട്. കാമിലി രോഗം, അതായത് മഞ്ഞപ്പിത്തത്തിനോട് കമ്പയർ ചെയ്യുന്നുണ്ട്. മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മളത് മധുരം അല്ലെ, മധുരം അങ്ങനെയല്ലേ, മധുരം നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ എന്നാലും നമ്മളത് കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മളെ അസുഖം മാറുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് വരും? അതില് രുചി വന്നുകൊണ്ടിരിക്കും അല്ലെ? അങ്ങനെയല്ലേ മഞ്ഞപ്പിത്തം? അപ്പൊ അതാണ് ഇവിടെ ഇതിനെ താരതമ്യപ്പെടുത്തുന്നത് ഈ അസുഖത്തിനോടാണ്. കാമില രോഗത്തിനോടാണ് പറഞ്ഞത്. കൽക്കണ്ടത്തെ രുചിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തത് പോലെ. കാരണം അത് രുചിച്ചു കഴിഞ്ഞാൽ അതിന് മധുരമില്ലാത്തത് കൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അതിനുള്ള മരുന്ന് എന്താണ്? കൽക്കണ്ടാണ്. അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ നമുക്ക് അതില് ടേസ്റ്റ് വരും. അതേപോലെയാണ് ഭഗവാന്റെ നാമം. മനസ്സിലായപ്പോ 7ാമത്തില് നാമത്തിനെ കുറിച്ചാണ്. മറ്റേതില് നമ്മള് ഭഗവാന്റെ പുണ്യനാമത്തെ കുറിച്ച്, ഇതിന് മുന്നത്തെ നമ്മൾ വൈഷ്ണവ അപരാധം പറഞ്ഞു. ഇതില് ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായത്? ഹരേ കൃഷ്ണ. ആരെയും കാണുന്നില്ലല്ലോ. ഇവര് 3 പേരേ ഉള്ളു. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തത്, എങ്ങനെയുള്ള വ്യക്തിയെ രോഗിയായി കണക്കാക്കണം? എങ്ങനെയുള്ള വ്യക്തിയാണ് രോഗിയായിട്ട് കണക്കാക്കേണ്ടത്? ഒന്നുകൂടെ പറയണേ, എനിക്ക് നെറ്റില്ലായിരുന്നു കാരണം എനിക്ക് ആദ്യത്തെ ഹരേ കൃഷ്ണ. എന്ത് പറഞ്ഞു മാതാജി? ഉത്തരം കിട്ടില്ല. എനിക്ക് നെറ്റ് പ്രോബ്ലം ഉണ്ട്. ഇങ്ങനെ കറങ്ങി നിൽക്കുക, അത് കാരണം കിട്ടുന്നില്ല ഇടയ്ക്കിടയ്ക്ക്. ആ ശ്ലോകം 7 പറയുന്നത് എന്താണെന്ന് മാതാജി പറഞ്ഞു? കുഴപ്പമില്ല മാതാജി, റെക്കോർഡ് കണ്ടാലും മതിയാവും, അതിൽ കിട്ടും. അല്ലെങ്കിൽ മാതാജിക്ക് നെറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടാ, അതിൽ കിട്ടും.
രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാവബോധത്തേക്കാൾ പ്രിയപ്പെട്ടത് ഭൗതിക ജീവിത രീതിയാണ് എങ്കിൽ അയാളെ ആ രോഗിയായി കണക്കാക്കാം. അതായത് അയാൾക്ക് ഏതാണ് ഇഷ്ടം? കൃഷ്ണാവബോധത്തേക്കാൾ ഭൗതികതയാണ് അയാൾക്ക് ഇഷ്ടമെങ്കിൽ അയാൾ ആരാണ്? അയാള് രോഗിയാണെന്ന് പറയും അല്ലെ? ഭൗതികമായ ജീവിതമാണ് അയാൾക്ക് ഇഷ്ടമെങ്കിൽ അയാൾ രോഗി. സ്വാഭാവികമായ ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി എന്താണ്? ജീവാത്മാവിന്റെ സ്വാഭാവികമായ ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ജീവര സ്വരൂപമായ കൃഷ്ണര കൃഷ്ണന്റെ നിത്യദാസന്മാരാണെന്ന് പറയാം. ഭഗവത്ഗീത വചനം അനുസരിച്ച് ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധന്മാരുമായവരാരാണ്? രാഷ്ട്രീയക്കാർ, തത്വചിന്തകന്മാർ, ശാസ്ത്രജ്ഞന്മാർ എന്നീ ജനനേതാക്കൾ. ഇവരൊക്കെ ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച് അധമന്മാരുമാണ്. എപ്പോഴാണ് അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമാകുന്നത്? എപ്പോഴാണോ നിരീശ്വരന്മാര് സമൂഹത്തിന്റെ നേതാക്കന്മാരാകുന്നത് അല്ലെ? അപ്പോ അന്തരീക്ഷം മുഴുവനും അവിദ്യ കൊണ്ട് വ്യാപ്തമാകും. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു വഴി എന്താണ്? ഒന്നുകൂടി പറയണം മാതാജി. എപ്പോഴാണ് അവിദ്യ കൊണ്ട് അതിവ്യാപ്തമാകുന്നത്? നിരീശ്വരന്മാര് സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ. മാതാജി ഞാനൊന്നും എഴുതിയിട്ടില്ല. സുഖ പനിക്കുന്നോണ്ട് ഒന്നും എഴുതിയിട്ടില്ല. ക്ലാസ് കയറിയേ ഉള്ളൂ. എനിക്കും അതെ മാതാജി, പനിയ. ഞാനും ഉണ്ട് കുട്ടികളുടെ തലവേദന. അത് തന്നെയാണ് ഉണ്ട്. തലവേദന, തൊണ്ടവേദന ഒക്കെ ആയിട്ട് ക്ലാസ് കേട്ടതേ ഉള്ളൂ. അതെ. എപ്പോഴാണ് അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ നിരീശ്വരന്മാര് സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോഴാണ്. പിന്നെ അടുത്തത് ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു വഴി ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. പിന്നെന്താണ് അവിദ്യ എന്ന് വെച്ചാൽ എന്താണ്? എന്നത് തന്നെ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണയില്ലാത്തതാണ് അവിദ്യ. അഹങ്കാരമാണ് അതിന്റെ ആധാരം. പിന്നെ ഭഗവാന്റെ നാമജപത്തിന്റെ 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? അപരാധഘട്ടം, നാമാപരാധ. രണ്ടാമത്തേത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്നു, അത് നാമഭാവ. മൂന്നാമത്തേത് അപരാധ നിർമുക്ത ഘട്ടം. രണ്ടാമത്തേത് നാമാഭാസം. ഒന്നാമത്തേത് അപരാധഘട്ടം, രണ്ടാമത്തേത് നാമാഭാസം, മൂന്നാമത്തേത് ശുദ്ധനാമം. അപരാധങ്ങൾ നിർമുക്തമായ ഘട്ടം, മുക്തമായിട്ടുള്ള ഘട്ടം, ശുദ്ധനാമം. അടുത്തത് എപ്പോഴാണ് ഒരാൾക്ക് കൃഷ്ണനിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്? അനർത്ഥ നിവർത്തിയായ ഒരാൾക്ക്. അത് സ്ലൈഡിൽ വന്നിട്ടില്ലല്ലോ അല്ലെ? ശുദ്ധഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉടനെ മുക്തി ലഭിക്കുന്നുണ്ട്. എല്ലാ പോയിന്റ്സും എഴുതാൻ പറ്റിയില്ല, ഇതിൽ കാണുന്നില്ല. കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത് അനർത്ഥ നിവൃത്തി ലഭിച്ച ഒരാൾക്ക്. ഭക്തിയുത സേവനത്തില്, കൃഷ്ണാവബോധ സേവനത്തില് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത് 9ാമത്തെ ആൻസർ അനർത്ഥ നിവർത്തി ലഭിച്ച ഒരു വ്യക്തിക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കും. കൃഷ്ണത്തിലല്ല, കൃഷ്ണാവബോധത്തിൽ നട്ടോ. അവിടെ നമ്മളെ സ്ലൈഡില് ഭക്തിയുത സേവനത്തിൽ ആനന്ദ ആത്മാത്രയായിട്ടുള്ള ഒരു ലൈനും കൂടി ഉണ്ടായിരുന്നു. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത് അനർത്ഥ നിവർത്തി ലഭിച്ച ഒരു വ്യക്തിക്ക്. ഭക്തിയുടെ 9 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? അത് ലാസ്റ്റ് പറയാം. ഏത് തലത്തിലാണ് മായയ്ക്ക് ഒരു ഭക്തനെ ശല്യപ്പെടുത്താൻ സാധിക്കാത്തത്? ഭാവം എന്ന അവസ്ഥയിൽ. ഭാവഘട്ടത്തിലെത്തിയ ഭക്തനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, സാധിക്കില്ല. മായയ്ക്ക് ഭാവഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാല്
ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭാവം പ്രേമം അതിലെത്തിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, ഭാവഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ. അപ്പോ രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന് നാമാപരാധവും പിന്നെ ഭക്തിയുടെ 9 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്. ഭക്തിയുടെ 9 ഘട്ടങ്ങള് ഒരു സെക്കൻഡ് ഞാൻ അതിന്റെ പുസ്തകം ഒന്ന് എടുത്തോട്ടെ. ഹരേ കൃഷ്ണ. ഫസ്റ്റ് നാമാപരാധം. നാമാപരാധം നമ്മൾ ലെവൽ 3 മറ്റേ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ബ്രിഡ്ജ് കോഴ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാമാപരാധം. കേട്ടതായിട്ട് ഓർക്കുന്നില്ല. ഇവിടെ നാമാപരാധം ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മൾ നാമം ജപിക്കുന്നതിന് മുന്നേ നമ്മൾ വായിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ എന്നാണ് പറയാ നാമാപരാധം. കാരണം 10ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആണോ മാതാജി? 10ാമത്തെ അല്ല, അത് ഭക്തിയുടെ 9 ഘട്ടങ്ങളില്ല. അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഇത് പറഞ്ഞിട്ട് ഇതൊന്ന് ജസ്റ്റ് നാമാപരാധം കൂടി പറഞ്ഞിട്ട്. ഇതേതാ പറയണേ? നാമാപരാധങ്ങൾ 10 ഉണ്ട്. നാമാപരാധം. ഒന്നാമത്തെ നാമാപരാധം പറയുന്നത് എഴുതണ്ട, ഞാൻ ഫോട്ടോ എടുത്തിട്ടരാം, കുറച്ചധികം എഴുതാനുണ്ട്. ഭഗവാന്റെ നാമാപരാധത്തിൽ ഫസ്റ്റ് ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് തങ്ങളുടെ തന്നെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാർ